കേരളത്തിന്റെ മുൻ ആഭ്യന്തരമന്ത്രിയുടെ മണ്ഡലം കൂടിയാണ്. ഇവിടെ എന്താണെന്നുള്ളതിന് ചോദ്യം ഈ ക്യാമറ അങ്ങോട്ട് പിടിച്ചാൽ കൃത്യമായി കിട്ടും. ഇവിടെ മനോഹരമായ ഒരു കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് യാത്ര ചെയ്യാൻ സുരക്ഷിതമായി ഇവിടെ ആഘോഷത്തോടെ വന്ന് യാത്ര ചെയ്തവരാണ്. ഞാൻ ഈ സ്ഥലത്ത് ജനിച്ചു വളർന്നയാളാണ്. ശ്രീമാൻ രമേശന് എത്ര ഇവിടുത്തുകാരനാണെന്ന് പറയുന്നത് ഒന്നാം തരം തട്ടിപ്പാണ്. ഇവിടെ ഞങ്ങൾ ജനിച്ചു വളർന്നപ്പോൾ കാണുന്ന മനോഹരമായ കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡ് ഇടിച്ചു നിരത്തി ഈ കെട്ടിപ്പൊക്കിയിരിക്കുന്ന കൽക്കൂടാരം ഈ നാട്ടുകാർക്ക് യാതൊരു പ്രയോജനമില്ലാത്തതാണ്. ഇത് കേരളത്തിന്റെ മുൻ ആഭ്യന്തരമന്ത്രിയുടെ നാട്ടിലാണ്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ നാട്ടിലാണ്. അതിനുശേഷം 2011-2016 തുടർച്ചയായി രണ്ട് തവണ മൂന്നാം തവണയിലേക്ക് അദ്ദേഹം അദ്ദേഹം ശരിയാണ്, അദ്ദേഹം ജയിച്ചു എന്നുള്ളതൊക്കെ പറഞ്ഞ് ശരിയാണ്. പക്ഷെ അദ്ദേഹം നേതൃത്വം നൽകിയ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇവിടെ തോറ്റു. അദ്ദേഹം നേതൃത്വം നൽകിയ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഈ നഗരസഭയിൽ കേവല ഭൂരിപക്ഷമില്ല. മൂന്നര പതിറ്റാണ്ട് കാലം ഭരിച്ചുകൊണ്ടിരുന്ന പള്ളിപ്പാട് പഞ്ചായത്ത് കോൺഗ്രസിന് നഷ്ടമായി. 10 വർഷക്കാലം ഭരിച്ചുകൊണ്ടിരുന്ന കരുവറ്റയും ചെറുതനയും കോൺഗ്രസിന് രമേശ് ചെന്നിത്തല നേതൃത്വം നൽകിയ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നഷ്ടമായതും പുതിയ ചരിത്രമാണ്. പിന്നെ ചെന്നിത്തലയിൽ രമേശ് ചെന്നിത്തല സ്വീകരിച്ചിരിക്കുന്ന സമീപനം എന്താ? ചെന്നിത്തലയിൽ ബി ജെ പി ആണ് ഏറ്റവും വലിയ കക്ഷി. അവിടുത്തെ ജനവിധി ബി ജെ പിക്ക് അനുകൂലമാണ്. ആ ജനവിധി അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ചെന്നിത്തല നേതൃത്വം നൽകുന്ന ഒരു അവിശുദ്ധ സഖ്യം അവിടെയുണ്ട്. ചെന്നിത്തല തൃപ്പരുന്തറ പഞ്ചായത്ത് എന്ന് പറയുന്നത് ശ്രീമാൻ രമേശ് ചെന്നിത്തലയുടെ സ്വന്തം പഞ്ചായത്താണ്. ആ സ്വന്തം നിയോജക മണ്ഡലമായിട്ടുള്ള ചെങ്ങന്നൂരിലെ തിരുവൻമണ്ടൂരിലും കാണിക്കുന്നത് ഈ നെറികേടാണ്. കുടിക്കാൻ വെള്ളം തരുമെന്നും പറഞ്ഞ് കോടികൾ മുടക്കി കെട്ടിപ്പൊക്കിയിട്ടുള്ള ഹരിപ്പാട് കുടിവെള്ള പദ്ധതിയിലേക്ക് 24 ഒന്ന് ക്യാമറയുമായി ചെന്നാൽ കാണാൻ സാധിക്കും. കെട്ടിപ്പൊക്കിയിട്ടുള്ള ഒരു കൂടാരം അവിടെ നിൽക്കുന്നുണ്ട്. അത് കണ്ടാൽ ഹരിപ്പാടുകാർക്ക് ദാഹം പോവില്ല. ഞങ്ങൾക്ക് സഞ്ചരിക്കാൻ ബസ് സ്റ്റാൻഡില്ല. ഇവിടെ കെട്ടിപ്പൊക്കിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഇല്ല. അങ്ങനെ വികസനമില്ലായ്മയുടെ ഒത്തിരി കഥകൾ